ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ബീഫ് വരട്ടിയതാണ്. ഇത് 1/2 കിലോ ബീഫ് വേവിച്ച് വെച്ചതാണ്. അതിൽ ചേർത്ത മസാലകളാണ്: 1 സ്പൂൺ മല്ലി, 4 വറ്റൽമുളക്, 1 ടേബിൾ സ്പൂൺ പെപ്പർ, 1 ടേബിൾ സ്പൂൺ വലിയ ജീരകം, 1 ചെറിയ കഷ്ണം പട്ട, 2 പീസ് ഏലക്ക, 2 ഗ്രാമ്പു. ഇതെല്ലാം ചേർത്ത് വറുത്ത് പൊടിച്ച് ഇതിൽ ചേർത്ത് ഉപ്പ് ചേർത്ത് വേവിച്ചതാണ്. ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ഞാൻ വെള്ളം ചേർക്കാതെ തന്നെ വേവിച്ചത്. പിന്നെ ഒരു വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു തക്കാളി പകുതി ചെറുതായിട്ട് അരിഞ്ഞത്, ഉപ്പ് ആവശ്യത്തിന്, 1 കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, 10 അല്ലി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, പച്ചമുളക്, ഉലുവ, 2 പീസ് തേങ്ങ ചെറുതായിട്ട് നുറുക്കിയതാണ്. എണ്ണ ആവശ്യത്തിന്. ഇതിൻ്റെ മസാല ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് എണ്ണ ഒഴിക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ ചെറുതായിട്ട് ചൂടാവട്ടെ. അതിലേക്ക് ഉലുവ ചേർക്കാം. ഉലുവ നല്ലോണം ഒന്ന് ചുമന്ന് വരണം. ഉലുവ ഒന്ന് കളറ് മാറുമ്പോൾ നമുക്ക് അതിലേക്ക് തേങ്ങാക്കൊത്തിടാം. ഉലുവ ചെറുതായിട്ട് ചുമന്ന് വരുന്നുണ്ട്. വല്ലാതെ കറുത്ത് കൊണ്ട. ഇനി നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർക്കാം. ഇത് നന്നായിട്ട് ഇളക്കിയിട്ടൊന്ന് അത്യാവശ്യം ചുമന്ന് വരട്ടെ ചെറുതായിട്ട്. ഇപ്പോൾ തേങ്ങ നന്നായി ചുമന്നിട്ട് അതിലേക്ക് ഇഞ്ചി ചേർക്കാം. അതിലേക്ക് വെളുത്തുള്ളി ചേർക്കാം. വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് നന്നായിട്ട് അതിൻ്റെ മണമൊക്കെ വരുന്നപോലെ കുറച്ച് നേരം ഇളക്കി കൊടുക്കണം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വലിയ ഉള്ളി അരിഞ്ഞ് ചേർക്കാം. ബീഫ് നമ്മൾ ഉപ്പ് ചേർത്ത് വേവിച്ച് വെച്ചതാണ്. ഇനി ഈ ഉള്ളിക്ക് ഇതിനാവശ്യമായ ഉപ്പ് കുറച്ച് ചേർക്കാം നമുക്ക്. നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇത് നമ്മുടെ ഉള്ളി ഏകദേശം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും ചേർക്കാം. കറിവേപ്പില ഇപ്പോൾ എടുത്ത് വെച്ചതിൻ്റെ പകുതിയാണ് ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞൊരു തക്കാളി ചേർക്കാം. ഇതിലേക്ക് ബീഫ് വേവിച്ച് വെച്ചത് ചേർക്കാം. തക്കാളി, ഉള്ളി, ബീഫും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട്
കുറച്ച് നേരം ഒന്ന് എല്ലാം കൂടെ ഒന്ന് പിടിക്കട്ടെ. ഞാനിപ്പോൾ 1/2 കിലോ ബീഫിന് മസാലയൊക്കെ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് അധികം ഉണ്ടാക്കണമെങ്കിൽ അതിനനുസരിച്ച് മസാലകളൊക്കെ കുറച്ച് അധികം എടുത്തിട്ട് പൊടിച്ച് ചേർത്താൽ മതി. ബീഫും കറിവേപ്പില ഉള്ളി ഇതെല്ലാം കൂടെ ഇപ്പോൾ നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. കഴിക്കുമ്പോൾ നമുക്ക് ആ തേങ്ങാക്കൊട്ടും ഇതെല്ലാം കൂടി കഴിക്കുമ്പോൾ ഒരു രസം ഉണ്ടാവും. കഴിക്കുമ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട്. കുരുമുളകിൻ്റെയും മസാലയുടെയും എല്ലാം മണം വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് വെക്കാം. ബീഫ് ഫ്രൈ ചെയ്യുമ്പോൾ ഇപ്പോഴും നന്നായിട്ട് കറിവേപ്പില ചേർക്കുന്നത് നല്ലതാണ്. നല്ലൊരു മണവും ടേസ്റ്റൊക്കെ കൂടും. ബാക്കിയുള്ള കറിവേപ്പിലയും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്തു. ഇപ്പോൾ എല്ലാ മസാലയും കൂടെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സർവിങ് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. ബീഫ് വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടിട്ട് എല്ലാവർക്കും കഴിക്കാൻ തോന്നുന്നില്ലേ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക് യു.